ഫ്രണ്ട്സ്, MSPKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കുറച്ച് എക്സ്പെൻസീവ് വീഡിയോ ആണ്. എക്സ്പെൻസീവ് എന്ന് വെച്ചാൽ ഏകദേശം മോർ ദാൻ 60 lakhs വില വരുന്ന സൂപ്പർ ബൈക്സ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ കണ്ടന്റ്. ഇതൊരു ബൈക്ക് റിവ്യൂ ആയിട്ടൊന്നും ആരും കാണരുത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പ്രൊഫഷണലി ബൈക്ക് റിവ്യൂ ഒന്നും എനിക്കറിയില്ല. ഇതന്നെ ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള മോഡൽ നെയിം വരെ എനിക്കറിയില്ല. ഞാൻ അവരോട് ചോദിച്ച്, അതായത് യൂസ് ചെയ്യുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഇത് കോഴിക്കോടിലെ നമ്മുടെ എൻ്റെ സ്വന്തം നാട്ടിലെ ഒരു കൂട്ടം യുവാക്കൾ യൂസ് ചെയ്യുന്ന ബൈക്സ്. ഒരു ബൈക്ക് പ്രേമികൾ, എന്താ പറയുക, വണ്ടിപ്രാന്തന്മാരെന്നൊക്കെ പറയില്ല, ബൈക്ക് ഭ്രാന്തന്മാരെന്നൊക്കെ പറയില്ല. അങ്ങനെയുള്ള ഒരു ഗ്യാങ്ങിൻ്റെ കുറച്ച് ബൈക്സ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതിൽ എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മോഡൽ മാത്രമേ മെൻഷൻ ചെയ്യുന്നുള്ളൂ. പക്ഷെ ആ ബൈക്ക് കാണാനുള്ള, എന്താ പറയുക, വീഡിയോയിലൂടെ ഒക്കെ കാണുമ്പോൾ ആ ഒരു ലുക്ക് ഉണ്ടല്ലോ. നമുക്ക് ഏതൊരാൾക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ല നല്ലൊരു സൂപ്പർ ബൈക്സ് ഓടിക്കണം എന്നുള്ള. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ട്. പക്ഷെ നമുക്ക് അത് നടക്കുന്നില്ല, അൺഫോർച്ചുനേറ്റ്ലി. പക്ഷെ നമുക്ക് നടത്താൻ പറ്റും. നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ആളുകളുടെ കുറച്ച് അവരെ പെർമിഷൻ എടുത്തുകൊണ്ട് അവർ നല്ല, എന്താ പറയുക, നല്ല വീഡിയോ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ട് ആസ്വദിച്ചിട്ട് അഭിപ്രായം അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം.
Dun,